അപ്പോ കുമാർ പറഞ്ഞു വരുന്നത് ബിസിനസ് വീണ്ടും തുടങ്ങാൻ പോകുന്നതെന്നാണോ? അതെ, എല്ലാവരുടെയും ജീവിതത്തിലെ വലിയൊരു സമയം കോവിഡ് കൊണ്ടുപോയി. ഇനിയും നമ്മൾ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എനിക്കും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇതെല്ലാം എന്നാ ഒന്ന് ശരിയാവുക? ജോസാറെ, കാര്യങ്ങൾ മാറാൻ നോക്കണ്ട, നമ്മൾ മാറിയാൽ മതി. എന്ന് വെച്ചാൽ? എന്റെ സാറേ, കാര്യങ്ങളെല്ലാം ഇപ്പോ ഓൺലൈനിലല്ലേ നടക്കുന്നത്. കളി ഇപ്പോ അവിടെയാ. അതെല്ലാം കാശുള്ള വലിയ കച്ചവടക്കാർക്കും വമ്പൻ കമ്പനികൾക്കുമല്ലേ പറ്റൂ. ചെറിയ ഷോപ്പെല്ലാം നടത്തുന്ന ഞങ്ങളെ പോലുള്ളവർ എന്ത് ചെയ്യാനാ? മിസ്റ്റർ കുമാർ, നിങ്ങൾക്കെല്ലാം അത് ചെയ്യാം. ഈ ചിന്തയാണ് ആദ്യം മാറേണ്ടത്. നോക്ക്, ആഴ്ചയിൽ ഓരോ വീഡിയോ പരസ്യം വീതം സോഷ്യൽ മീഡിയയിൽ കൊടുത്തു നോക്കൂ. എന്റെ കുമാറെ, ഈ വീഡിയോ പരസ്യങ്ങൾക്കെല്ലാം ഭയങ്കര ചെലവാകില്ലേ? അതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. പറ്റുമോന്നേ? വളരെ കുറഞ്ഞ ചെലവിൽ വീഡിയോ നിർമ്മിച്ചു തരുന്ന ഒരു ടീമിന് എനിക്കറിയാം. നല്ല പ്രൊഫഷണൽ ആയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നവർ, സിനിമയിൽ പോലും പ്രവർത്തിച്ച് പരിചയമുള്ളവരാ. അവരോട് പറഞ്ഞാൽ സാറിന്റെ സ്ഥാപനത്തിന്റെ ഏറ്റവും നല്ല പരസ്യങ്ങൾ കുറഞ്ഞ രീതിയിൽ ചെയ്തു തരും. ശരി, ആരായി ടീം? അവരാണ് എന്റെ കമ്പനിയുടെ പരസ്യങ്ങൾ ചെയ്യുന്നത്. അതാണ് ഞാൻ ഇത്ര സമാധാനത്തോടെ ഇരിക്കുന്നത്. ഏത്